Hi friends, എന്തൊക്കെയുണ്ട് വിശേഷം എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു അപ്പോൾ നമ്മൾ ഇന്ന് ദുബായിലെ ഒരു ഫുഡ് സ്ട്രീറ്റിൻ്റെ ഉള്ളിൽ കൂടുതൽ നടത്തുന്നുണ്ട് തേരാപ്പാര രാത്രി ആയാലും കുഴപ്പമൊന്നും ഇല്ല അപ്പോൾ നമുക്ക് ഇവിടെ ഫുഡ് സ്ട്രീറ്റ് ഉണ്ട് ദുബായിലെ ഫുഡ് സ്ട്രീറ്റ് എന്ന് ഞാൻ പറയണത് കേട്ടാ ഇവിടെ വേറെ പേരാണ് ഈ ഫുഡ് സ്ട്രീറ്റിൻ്റെ പേര് എന്ന് വെച്ചാൽ ഇവിടെ കിട്ടണം എന്ന് പറഞ്ഞാൽ ബ്രാൻഡഡ് ഫുഡ് ഷോപ്പിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും ഇതൊരു ഫുഡ് സ്ട്രീറ്റ് ആണെന്ന് തന്നെ ഞാൻ പറയണത് കേട്ടാ വേറെ ഒന്നുമില്ല ഇവിടെ റോഡിൻ്റെ രണ്ട് വശത്തും ഫുള്ള് ഫുഡിൻ്റെ ഷോപ്പാണ് റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഇതൊക്കെ ഇതൊരു ഷോപ്പിംഗ് മാളാണ് ഇത് സെൻറ്ററിന് എഴുതിയേക്കുന്നത് ഈ ഷോപ്പിംഗ് മാളിൻ്റെ പേര് അൽഗുറൈർ എന്നാണ് കേട്ടോ അൽഗുറൈർ ഷോപ്പിംഗ് മാൾ ഓക്കെ ഇപ്പോൾ ലൈറ്റിൻ്റെ ഇത് കാരണം ഇവിടുത്തെ ഈ ബ്രാൻഡഡ് ഷോപ്പിലെ പേരൊന്നും നിങ്ങൾക്ക് ചിലപ്പോൾ കാണാൻ കഴിയില്ല കേട്ടോ കാണാതൊക്കെ തൊട്ടിപ്പുറത്താണതൊക്കെ ഇത് കാണുന്നത് സ്റ്റാർബക്സ് ആണ് സ്റ്റാർബക്സ് കോഫിയാണ് പിന്നെ ഇവിടെ ജോളിബി എന്ന് പറയുന്ന ഷോപ്പാണ് കേട്ടോ ജോളിബി ഇത് ഫിലിപ്പൈൻസ് ഫുഡാണ് ഫിലിപ്പൈൻസുകളാണ് കൂടുതൽ ഇത് കഴിക്കുന്നത് ഈ ഷോപ്പിൽ നിന്ന് അടുത്ത ഷോപ്പ് പപ്പ ജോൺസ് പിസയുടെ ഷോപ്പാണ് പപ്പ ജോൺസ് ആ ഇതും ഒരു ബ്രാൻഡഡ് ആണ് കേട്ടോ ഡെന്നീസ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡഡ് ഷോപ്പ് 24 hours തുറക്കൂട്ടാ എഴുതിയിട്ടുണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ച് ഡിന്നർ ലേറ്റ് നൈറ്റ് ഓൾവേസ് ഓപ്പൺ അടുത്ത് പറഞ്ഞത് ജ്യൂസ് വേൾഡ് കേട്ടോ ജ്യൂസ് വേൾഡ് ഏകദേശം നിങ്ങൾക്ക് ഇവിടെ ഉള്ള ദുബായിലുള്ള ആളുകൾക്കൊക്കെ പിടുത്തം കിട്ടിയിട്ടുണ്ടാവും ഏതാണ് റോഡെന്ന് ഞാൻ പോണ വഴി ഏതാണെന്ന് നിങ്ങൾക്ക് പിടുത്തം കിട്ടിയിട്ടുണ്ടാവും ഈ കാണുന്ന സംഭവം കണ്ടോ ഉള്ളിൽ ഫ്രൂട്ട്സ് ഒറിജിനൽ ഫ്രൂട്ട്സ് കൊണ്ട് ഇങ്ങനെ അലങ്കരിച്ച് വെച്ചേക്കണ്ട ഫുള്ള് ഒറിജിനൽ ഫ്രൂട്ട്സ് ആണ് ഒരു ലബനീസ് കഫേയാണ് ലബനീസുകളാണ് ഇവിടെ ഇരിക്കുന്നത് ലബനീസിൽ നിന്നുള്ള ആളുകൾ ബാസ്കിൻ റോബിൻസ് ബാസ്കിൻ റോബിൻസ് ഐസ്ക്രീം ഷോപ്പ് ഇത് വേറൊരു റെസ്റ്റോറൻറ്റ് മലയാളികളെ ചിക്കിങ് കേട്ടോ ചിക്കിങ് റെസ്റ്റോറൻറ്റ് ചിക്കിങ് റെസ്റ്റോറൻറ്റ് മലയാളികളെ പിന്നെ അത് കഴിഞ്ഞ് അപ്പം തന്നെ വരുന്നതാ അങ്ങനെ വരുന്നത് ബർഗർ കിങ് കേട്ടോ ഞങ്ങൾക്ക് മുന്നോട്ട് പോവാ അടുത്ത ഷോപ്പ് വരുന്നതാ ബർഗർ കിങ് കഴിഞ്ഞിട്ടാ അടുത്ത ഷോപ്പ് വരുന്ന കെ എഫ് സി റെസ്റ്റോറൻ്റ് ഒക്കെ കഴിഞ്ഞ് നമ്മ ഇതാ ഇത് നടക്കുമ്പോൾ ഇവിടെ ഒരു ജ്വല്ലറി കേട്ടാ പിന്നെ അത് കഴിഞ്ഞിട്ട് അതാ സൂപ്പർ മാർക്കറ്റ് ഇതൊക്കെ ഇപ്പം അടുത്ത് വന്നതാണ് കേട്ടോ ആദ്യം നാളായിട്ടില്ല അതാ ബെസ്റ്റ് സോൺ സൂപ്പർ മാർക്കറ്റ് ഇതൊരു മലയാളികളെ ചായക്കട കാണിച്ചരാ ഈ സംഭവം ഈ യെല്ലോ ബോർഡ് കേട്ടാ മലയാളി ചായക്കട
നോക്കിയാ അതന്നെ നമുക്ക് അറിയാം. അതാ നോക്കിയേ. Hi, how are you? How are you, boss? What's your name? You speak Hindi? We are from Hindi. You are from? I'm Jordan Shah. From Jordan? Yes. Ah, okay, good, good. Egypt. No, only Jordan. Only Jordan. okay. Bye. Thank you. Metal shop. Mary Brown. ഇതൊരു ഫുഡിൻ്റെ ഷോപ്പ് കേട്ടോ. അത് കഴിഞ്ഞ ഉടനെ തന്നെ എന്തൊക്കെയാ അൽറിക ഇൻസാല റെസ്റ്റോറൻറ്റ്. ഇതിനകത്തൊരു അറബിക് റെസ്റ്റോറൻ്റ് ആണ് നമ്മൾ. ഇവിടെ ഒരു ചെറിയൊരു കഫ്തേരിയ. ഇത് മലയാളികളുടെ കഫ്തേരിയാണ് തോന്നുന്നത് കേട്ടോ കണ്ടിട്ട്. ഇവിടെ തിരക്കുള്ള ഒരു മലയാളി റെസ്റ്റോറൻറ്റ് കാണാട്ടാ. മലയാളി റെസ്റ്റോറൻറ്റ് പേര് മാത്രമേ ഉള്ളൂ, പക്ഷെ ഫുഡ് അടിക്കുന്നതൊക്കെ മറ്റുള്ള രാജ്യക്കാരാണ്. പക്ഷെ മലയാളികളുടെ നടത്തിപ്പിലുള്ള റെസ്റ്റോറൻറ്റ്, എല്ലാത്തരം ഫുഡും ഇവിടെ കിട്ടും കേട്ടോ. ഞാൻ ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ട്. ഇതവിടെ എഴുതിയിരിക്കുന്ന നോക്കിയാ സാൻഡ്വിച്ച് ക്ലബ്. റിഫ്ലക്ട് ആയിട്ട് എത്ര വിധത്തിലുള്ള നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് അറിയില്ല. അപ്പോൾ എവിടെ എഴുതിയേക്കുന്നത് സാൻഡ്വിച്ച് ക്ലബ് എന്നാണ്. പിന്നെ അത് അടുത്തൊരു ബ്രാൻഡ് ഷോപ്പ് വരുന്നു സബ്വേ. ഇത് നിങ്ങൾക്ക് അറിയില്ല സബ്വേ. സബ്വേൻ്റെ യു കത്തണില്ല കേട്ടോ അവിടെ. അതന്നെ നമ്മൾ കണ്ടില്ലേ 24 hours ഓപ്പൺ ആണ് സബ്വേ ഈ ലൈനിൽ. പുതിയ വന്നൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ടോ ഇവിടെ ഉള്ളത്, ഈ കാണുന്നത്. ഇപ്പം അടുത്ത് വളരെ അടുത്ത് തന്നെ തുറന്നിട്ടുള്ളു ഈ സൂപ്പർ മാർക്കറ്റ്. ഇവിടെ വേറെ സംഭവം ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ബാർബർ ഷോപ്പ് ഉണ്ട്. ബാർബർ ഷോപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ലോകം തന്നെയാണത്. ഞാൻ കാണിച്ചു തരാം ആ ബാർബർ ഷോപ്പ്. ഇതാ ഇതാണ് ആ ബാർബർ ഷോപ്പ്, ദിവാ സലൂൺ. സംഭവം നോക്കിട്ടോ നിങ്ങൾ, ഒരു ലോകം തന്നെയാണ് ഇതിൻ്റെ ഉള്ളിൽ. പേരുണ്ടല്ലേ ദിവാ ജെന്റിൽ സലൂൺ. പക്ഷെ ഭയങ്കര റേറ്റ് ഉണ്ട് ഇവിടെ മുടി വെട്ടാനായിട്ട്. ഇവിടുത്തെ ദുബായിലെ 90 dirhams ഒക്കെയാണ് സ്റ്റാർട്ടിങ് ഇവിടെ മുടി വെട്ടാനായിട്ട്. കണ്ടില്ലേ എത്ര അധികം സ്പേസ് ഉണ്ടെന്ന് നോക്കിയാൽ. ഒരു ബാർബർ ഷോപ്പിൻ്റെ ഉള്ളാണ് ഈ കാണുന്നത്. നല്ല രസമുണ്ട് അല്ലേ, ചെറിയൊരു വെള്ളച്ചാട്ടം. ാണ് മെട്രോ സ്റ്റേഷൻ കേട്ടോ, അൽറിക്ക മെട്രോ സ്റ്റേഷൻ. ഓക്കെ, ഇവിടെ തിരക്കണ്ടില്ലേ. ഇവിടെ ഒരു കൗണ്ടർ ഉണ്ട്, ചായയുടെ കൗണ്ടർ. ഇതൊരു മലയാളി റെസ്റ്റോറൻറ്റ് ഞാൻ പറഞ്ഞത്. കഫ്തേരിയ, സോറി കഫേ. ഓക്കെ, ഇവിടെ എന്താണ് ഉള്ളത്? ഇതാ നല്ല അടിപൊളി മാംഗ്രോവ് ഉണ്ട്. ഓക്കെ, പിന്നെ ഫ്രഷ് ഔ ഉണ്ട്. ഓക്കെ, നല്ല ബിഗ് സൈസ് 10 rupees ഉണ്ട്. പിന്നെ അടിപൊളി ഫ്രഞ്ച് ഉണ്ട്. ഫ്രഞ്ച് വനില, നല്ല അടിപൊളി ഫ്രഞ്ച്. പിന്നെ പ്രത്യേകിച്ച് പറഞ്ഞ ബ്ലൂ ബെറി സ്മൂത്തി. പിന്നെ ഹലോ എല്ലാവരും ട്രൈ ചെയ്തു. സ്പെഷ്യലാണ് ഹലോ ഹലോ. അവിടെ ഇവിടെ വരുമ്പോ എല്ലാരും ഒന്ന് ട്രൈ ചെയ്തോട്ടെ. ഹലോ ഹലോ, നല്ല അടിപൊളി. ഡിസ്കൗണ്ട് ഉണ്ടാവോ? നിന്റെ പേര് പറയ. എന്റെ പേര് അബൂബക്കർ സിദ്ദീഖ്. അബൂബക്കർ സിദ്ദീഖ്. നാട്ടിലെവിടെ? ഞാൻ നാട്ടില് കാസർഗോഡ്. കാസർഗോഡ്. ഇവിടെ എത്ര ആളായി ഈ ഷോപ്പ് തുറന്നിട്ട്? ഇത് മാക്സിമം 2 months തുറന്നിട്ട്. 2 months അല്ലേ? 2 months. എല്ലാവരും ഇങ്ങോട്ട് എന്റെ ഷോപ്പിലേക്ക്. എങ്ങനെയുണ്ട് കൊറോണ ആയിട്ട് കച്ചവടം ഒക്കെ ഉണ്ടോ? കച്ചവടം മാത്രമല്ല, അൽഹംദുലില്ല ഒരു നിലയിൽ പോകുന്നുണ്ട്. തൽക്കാലം ഇല്ലാത്ത ബിസിനസ് ഉണ്ട്. ഓക്കെ, കസ്റ്റമർ എല്ലാം ഒന്ന് കാണിച്ചോളൂ. എന്താ കസ്റ്റമർ ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടാ. കസ്റ്റമർ ലൈൻ നിൽക്കുന്നുണ്ട്. കൂടുതലും ഫിലിപ്പീൻസ് ആണ് ഇവിടെ അല്ലേ? ഫിലിപ്പീൻസുകളാണ് ഇവിടെ ഉള്ളത്. പിന്നെ എന്താ ഐസ്ക്രീം ഒക്കെ ഉണ്ടല്ലോ ഇവിടെ. ഇതാ ഐസ്ക്രീം 2 drums കേട്ടോ. ഐസ്ക്രീമിന്റെ ചെറിയൊരു ബോർഡ് ഇവിടെ കാണാം. ഓക്കെ, ഇതുള്ളത് ഇതാ ഇത് അൽറിക്ക മെട്രോ സ്റ്റേഷൻ കേട്ടോ. അതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഇതുള്ളത്, അൽറിക്ക മെട്രോ സ്റ്റേഷന്റെ തൊട്ടടുത്ത്. അപ്പൊ നിങ്ങൾ ഇവിടെ വരുമ്പോ
ഇതിന്റെ നേരെ ഇറങ്ങിയിട്ട് നേരെ ലൊക്കേഷൻ അൽറിക മെട്രോ സ്റ്റേഷൻ ഇറങ്ങിയപാട് നേരെ ഡെൽറ്റ സെന്റർ ഉണ്ട്. അതിന്റെ തൊട്ടടുത്ത് ഒരു കൗണ്ടർ ഇട്ടിട്ടുണ്ട്. നല്ല അടിപൊളി കൗണ്ടർ ആണ്. ഓക്കെ, ഇവിടുത്തെ ചായ സ്പെഷ്യൽ ആയ സാഫ്രൻ ചായ 150 ഉള്ളൂ. ഓക്കെ, കാര്യമായ കറുത്തി സാഫ്രൻ. പിന്നെ പ്രത്യേകിച്ചിട്ട് പറഞ്ഞാൽ ഇവിടുത്തെ സമൂസവും ബനാന ഫ്രൈ അടിപൊളി. ഓക്കെ, ഇവിടെ കൊറോണ കാരണം ഇത്ര തിരക്ക് കുറവ് കേട്ടോ. അപ്പൊ കൊറോണ കാരണം ഇവിടെ തിരക്ക് കുറവ്. ഇവിടെ സത്യത്തില് നല്ല തിരക്കുള്ള ഏരിയ ആയിരുന്നു. കാരണം കൊറോണ സംബന്ധിച്ച് ഇവിടെ വളരെ കീപ് ഡിസ്റ്റൻസ് കാരണം തിരക്ക് കുറവാണ്. മലയാളി റെസ്റ്റോറൻ്റ് ആണ് നമ്മളെ ഇത് കാണുമ്പോൾ തന്നെ അറിയാം മലയാളി റെസ്റ്റോറൻ്റ് ആണ്. അതാ ഇവിടെ നമ്മളെ ചായയുടെ ഒരു ഇതുണ്ട് ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, പിന്നെ അതാ നമ്മളെ ദോശയുടെ ഒക്കെ പടം കൊടുത്തിട്ടുണ്ട്. ദോശ മൂരി അത് കാണുമ്പോൾ തന്നെ അറിയാലോ. പിന്നെ ഇതാ ചോറ് സെറ്റ് ഇട്ടാ ചോറ് സെറ്റിൻ്റെ ഫോട്ടോ ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സമാവർത്തി സമാവർ ചായയുടെ പടം കൊടുത്തിട്ടുണ്ട്. ഇപ്പം ആ മലയാളത്തിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ, നാടൻ ചായയും നാട്ടു പലഹാരങ്ങളും. അത് കൊള്ളാം. ഈ ലൈനിൽ ലാസ്റ്റത്തെ ഒരു റെസ്റ്റോറൻ്റ് ആണ് ഈ കാണുന്നത്. ഈ ലൈനിൽ ലാസ്റ്റത്തെ റെസ്റ്റോറൻ്റ് കാണാം. ഇതും ഒരു അറബിക് റെസ്റ്റോറൻ്റ് ആണ്. ഒരു ബ്രാൻഡ് ഷോപ്പാണിത്. ഇവിടെ ദുബായിൽ എല്ലായിടത്തും കാണാൻ കഴിയും. ദുബായിൽ മാത്രമല്ല UAE ഉടനേലുണ്ട്. മറ്റുള്ള രാജ്യത്തുള്ളവർ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഏത് രാജ്യത്തൊക്കെ എന്ന് പറയണോ കേട്ടോ. ഇതിൻ്റെ പേര് താസ എന്നാണ്. ഒരു ബ്രാൻഡ് ഫുഡ് ഷോപ്പാണത് ഇത് കേട്ടോ. ഈ കാണുന്നത് ഇതിൻ്റെ നേരെ നേരെ ബോർഡ് അവിടെ ആ കോർണറിൽ വെച്ചേക്കുന്നത്. തൊട്ടടുത്ത് ഒരു ഫലാഫിൽ കബാബ് ഡിന്നിംഗ് റെസ്റ്റോറൻ്റ് ഉണ്ട്. ഹലോ, അസ്സലാമലൈക്കും. മലയാളിയാ? ആ, ഇത് അറബിക് ഫുഡാണോ നിങ്ങൾ കൊടുക്കണത്? അറബിക് ഫുഡ്. ഇത് ഇവരെ മീലും കാര്യങ്ങളൊക്കെ കൂടെ എഴുതിയിട്ടുണ്ട്. റേറ്റ് ഒക്കെ കേട്ടോ. ഓക്കെ, ഒരു ഫാർമസിയാണ് കാണുന്നത്. ഫാർമസി ഇവിടെ നോക്കിയാൽ 24 hours കിട്ടി ഫാർമസി. ഓക്കെ, ഇവർ
ഇവിടെ മലയാളികൾ ഒരുപാട് കൗണ്ടറുകൾ ഇങ്ങനെ ഉണ്ട് കേട്ടോ. മലയാളികളെ കേക്കുള്ള കൗണ്ടർ കാണുന്നത് എനിക്ക് അല്യമനി മന്തി റെസ്റ്റോറൻറ്റ്. എന്താ അറബികളൊക്കെ ഉള്ളിലിരുന്ന് ഭക്ഷണം കഴിക്കുന്ന കാഴ്ചയിൽ നിന്ന് കാണാം സംഭവം. എന്താ വേറൊരു മലയാളി റെസ്റ്റോറൻറ്റ്. നമുക്കൊരു ബോർഡിൻ്റെ സൈനും കാര്യങ്ങളൊക്കെ കണ്ടാൽ തന്നെ അറിയട്ടോ മലയാളി റെസ്റ്റോറൻ്റ് ആണോ എന്താണെന്നുള്ളത്. ഓക്കെ സെവൻ ഹോട്ട്സ്പോട്ട്. ഇതൊരു ചൈനീസോ അല്ലെങ്കിൽ ഫിലിപ്പീനി റെസ്റ്റോറൻ്റ് ആണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ചൈനക്കാരെ ഒരു മറ്റേ ബോളെ കൂടെ ഇങ്ങനെ തൂക്കിയിട്ടുണ്ട്. ഫിലിപ്പീനി റെസ്റ്റോറൻ്റ് ആണ്. ഫിലിപ്പീനി ഡിഷിൻ്റെ ഫോട്ടോസൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നോക്കിയ കണ്ടില്ലേ ഫിലിപ്പീനി ഡിഷിൻ്റെ ഫോട്ടോസൊക്കെ ഇവിടെ. ആ പറേ പറയൂ. ദിസ് ഫിലിപ്പീൻ റെസ്റ്റോറൻ്റ്. ഫിലിപ്പീൻ റെസ്റ്റോറൻ്റ് ഓൺലി സീ ഫുഡ്. Meat also? Yeah, meat also. Okay, okay, okay. What's that? Good. This is a YouTube channel. Huh? YouTube channel. YouTube channel, huh? Yes, yes. Good, huh? Good. Okay, bye. Thank you. We are going to the Chinese Philippines mix center, a restaurant. ഇതൊരു ബ്രാൻഡ് ഫിലിപ്പീൻ റെസ്റ്റോറൻ്റ് ആണ്. നിങ്ങൾ ഇവിടെ ദുബായിൽ ഒരുപാട് ഇതിൻ്റെ ബ്രാഞ്ച് കാണാൻ പറ്റും. ഈ പേര് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ ഇവിടെ ഒരുപാട് ഫിലിപ്പീൻ റെസ്റ്റോറൻറ്റുകൾ കാണിച്ചു തരാം കേട്ടോ. കാരണം ഈ ഏരിയയിൽ കൂടുതൽ ഫിലിപ്പീൻസാണ് താമസിക്കുന്നത്. അതിൻ്റെ പേരിൽ ഇവിടെ ഒരുപാട് ഫിലിപ്പീനി റെസ്റ്റോറൻറ്റുകൾ കാണാം. അതായത് കാണുന്ന ഒരു ഫിലിപ്പീനി റെസ്റ്റോറൻറ്റ് ഇതാ. ഫിലിപ്പീനി റെസ്റ്റോറൻ്റാണ് ഇതെല്ലാം. ഈ കാണുന്നതെല്ലാം ഫിലിപ്പീൻ റെസ്റ്റോറൻ്റാണ്. ഇത് കാണുമ്പോൾ ബാങ്കോക്കിൽ പോയ ഒരു അനുഭവമാണ് കാണുന്നത്. കാരണം വെച്ചാൽ അവിടെ ഇങ്ങനത്തെ ഒക്കെ ഒരു സ്റ്റാളും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത് ഉണ്ടല്ലേ. ഇതാ ഇവിടെ ഫിലിപ്പീനി ഫുഡ് ഐറ്റംസൊക്കെ ഇവിടെ ഷോ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ പഴംപൊരി സാധനങ്ങളൊക്കെ പോലെ അതുപോലെ തന്നെ സംഭവട്ടോ. ചിക്കനും മറ്റുള്ള സാധനങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ഹായ്. ഇത് വാങ്ങാനായിട്ട് തിരക്കുണ്ട് കേട്ടോ. കൂടുതൽ ഫിലിപ്പീൻസിൻ്റെ ഷോപ്പാണ് ഈ കാണുന്നത്. എന്താ നോക്കിയ ഒരുപാട് ആളുകളുണ്ട്. ഇവിടെ എന്തോ ഒറിജിനൽ ഏതോ ഷോപ്പിൻ്റെ പേരെന്നുണ്ടോ ഒറിജിനൽ എന്ന് പറഞ്ഞത്. ഈ കാണുന്നൊക്കെ നോക്കിയാൽ ഫിലിപ്പീൻസിൻ്റെ ഫുഡ് ഐറ്റംസ് ആണ്. എന്തൊക്കെയോ വെച്ചിട്ടുണ്ട്. വാട്ട് ഇസ് ദിസ്? മാംഗോ. മാംഗോ അരിഞ്ഞിട്ട് വെച്ചിരിക്കുന്നുണ്ട്. ഒരു വില്ലം പോണൊക്കെ സീ ഫുഡൊക്കെ കാണട്ടെ നമുക്കിവിടെ. തേർട്ടി തരംസ് ട്വൻറ്റി തരംസ് ഇതൊക്കെ ഇങ്ങനെ കാണാം. ഇത് ഫിലിപ്പീൻ റെസ്റ്റോറൻ്റ് ആണ്. കൂടുതലും ഫിലിപ്പീനി കസ്റ്റമറാണ് ഇവിടെ ഉള്ളത്.